നമസ്കാരം. ഞാനിന്നിവിടെ വന്നിരിക്കുന്ന ഒരു ബ്യൂട്ടി ടിപ്സുമായിട്ടാണ്. കുറേ ദിവസങ്ങളായി നമ്മൾ പാചകം ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പാചകം ശരിക്കും എൻ്റെ ഒരു പാഷനല്ല. പിന്നെ പാചകത്തോട് ഇഷ്ടമുള്ളത് കൊണ്ടും പാചകം ചെയ്യാൻ താല്പര്യമുള്ളത് കൊണ്ടും പാചകത്തിൽ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ടുമാണ് പാചകത്തിൻ്റെ ചാനലിലൂടെ ഞാൻ തുടങ്ങാമെന്ന് വെച്ചത്. അത് പിന്നെ അത് ജാമീസ് വ്ളോഗെന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് അങ്ങനെ ആക്കി തുടങ്ങിയത്. കാരണം ഞാനൊരു ബ്യൂട്ടീഷ്യൻ ആയതുകൊണ്ട് തന്നെ എനിക്കിതാണ് ഫാഷൻ, ബ്യൂട്ടി പാർലറിലെ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം നമ്മുടെ സ്ത്രീകളെല്ലാവരും, വീട്ടമ്മമാരടക്കം എല്ലാ സ്ത്രീകളും ബ്യൂട്ടി പാർലറിലൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്. പഴയപോലൊന്നുമല്ല. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ വീട്ടിലെന്തെങ്കിലും പൊടിക്കുകൾ ചെയ്യുന്നതല്ലാതെ ബ്യൂട്ടി പാർലറിലൊന്നും പോകാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാവരും ബ്യൂട്ടി പാർലറിൽ പോകാൻ തുടങ്ങി. അതുപോലെ തന്നെ എല്ലാ തലത്തിലും സ്ത്രീകൾ ഉണ്ട്. അതുതന്നെ വലിയ സന്തോഷമാണ്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ പറയാൻ വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സ്ത്രീകൾക്ക് ഇപ്പം വീട്ടിൽ പല കാര്യങ്ങളും ചെയ്യാൻ സമയമില്ല. അതുപോലെ തന്നെ മിക്കപ്പോഴും ചിലവർ ഓടി വന്നിട്ട്, ഒരു കല്യാണ ദിവസമൊക്കെ പറയുമ്പോഴത്തേനും ഓടി വന്ന് രണ്ട് ദിവസം മുമ്പേ ഓടി വന്നിട്ട് പറയും, മേഡം ഒരു ഫേഷ്യൽ ചെയ്യണം, പെട്ടെന്ന് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് നിറം വെക്കണം, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ ഫേഷ്യൽ ചെയ്യുന്നത് നല്ലതാണ്, പാർലറിൽ തന്നെ പോയി ചെയ്യണമെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ഫേഷ്യൽ ചെയ്യുമ്പോഴത്തേനും നമുക്ക് പെട്ടെന്ന് നമുക്ക് ചെയ്യുമ്പോഴത്തേനും ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം, അല്ലെങ്കിൽ നല്ല നല്ല ഫേഷ്യൽ ചെയ്യുമ്പോഴത്തേനും, നല്ല കമ്പനി നല്ല ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ ഒരാഴ്ചയൊക്കെ നല്ല സ്കിന്നിന് ഒരു നല്ല വ്യത്യാസം കാണാറുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ, വീട്ടിലൂടെ നമ്മൾ എന്തെങ്കിലും ടിപ്സ് ചെയ്ത് പൊയ്ക്കൊണ്ട് നമ്മളൊരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ, അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ പോയി ഒരു ഫേഷ്യൽ ചെയ്യാൻ മതിയെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പാർലറിൽ പോകണം, അന്നേരം നമ്മൾ ഈ പെട്ടെന്ന് നമ്മുടെ വെയിൽ കൊണ്ടുണ്ടാകുന്ന ഈ കറുത്ത ടാൻ പോലുള്ള കറുത്ത പാടുകളും ഭയങ്കരമായ ഡാർക്ക്നെസ്സും ഇതെല്ലാം മാറാൻ വേണ്ടി നമ്മൾ കുറച്ച് സമയം വീട്ടിൽ മാറ്റി വെച്ചാൽ, അതിന് പ്രത്യേക സമയമൊന്നും വേണ്ട. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും ടി വി കാണുന്ന സമയത്താണെങ്കിലും എപ്പോഴാണെങ്കിലും നമുക്ക് സമയം കിട്ടുന്ന ഒരു അരമണിക്കൂർ വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് ഇതിനുവേണ്ടി ഒന്ന് മാറ്റി വെച്ചാൽ അത് നമുക്ക് മുഖത്തിട്ട്, എന്തെങ്കിലും മുഖത്തിടാനുള്ളതാണെങ്കിൽ അത് അവിടെ നിന്ന് അങ്ങ് ഉണങ്ങിക്കോളും. പിന്നെ അത് നമുക്ക് വാഷ് ചെയ്താൽ മതി. അത് വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. ഇത് പായക്കിടുമ്പോഴാണെങ്കിലും അതുപോലെ തന്നെ എന്ത് കാര്യം മുഖത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിന്നെ സമയം പോലെ നമുക്കത് കഴുകി കളഞ്ഞാൽ മതി. മാക്സിമം അരമണിക്കൂർ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും വരത്തില്ല. നമുക്കത് എളുപ്പമുള്ള കാര്യങ്ങൾ അതൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ആരും അങ്ങനെ വീട്ടിലങ്ങനെ വലിയ ടിപ്സൊന്നും ചെയ്യാറില്ല. കുറച്ച് ഭാഗം പേർ, 100-50% പേരൊക്കെ അങ്ങനെ ചെയ്യാറുള്ളൂ. പക്ഷേ പാർലറിൽ പോകുന്നത് 100-75% പേരും പാർലറിൽ പോകുന്നതാണ് എൻ്റെ ഒരു അറിവ്. എനിക്ക് അവരോടായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ, പാർലറിൽ പോകുന്നത് നമ്മുടെ സ്കിന്നിന്, അതായത് മസാജ് നമ്മുടെ വീട്ടിൽ ഒരിക്കലും നമുക്ക് തന്നെ ചെയ്യാൻ പറ്റത്തില്ല. അത് 100% ഉറപ്പാണ്. മസാജ് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതായത് മസാജിന് ഓരോ ഡയറക്ഷനുണ്ട്. നമ്മൾ തന്നെത്താനെ മസാജ് ഒരിക്കലും ചെയ്ത് കഴിഞ്ഞാൽ, ഫേഷ്യൽ ഒരാൾ ഫേഷ്യൽ കിറ്റ് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്ന് ചെയ്ത് വേറൊരാൾ ചെയ്ത് സീക്രട്ട് അറിയാവുന്നവർക്ക് മാത്രമേ, ഈ മസാജും കാര്യങ്ങളും അറിയാവുന്നവർക്ക് മാത്രമേ ഈ മസാജ് കൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലാതെ അറിയാത്തവർ വെറുതെ ഇതേ ക്രീമെല്ലാം അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യുവാണെങ്കിൽ ഒരു ഉപയോഗം ഉണ്ടാകത്തില്ല. നമുക്ക് സ്കിന്ന് സാഗ് ചെയ്യാൻ തുടങ്ങും. അതുപോലെ തന്നെ രണ്ട് സൈഡും കണ്ണിൻ്റെ അവിടെ തൂക്കം ഉണ്ടാകാൻ തുടങ്ങും. പല പ്രശ്നങ്ങളും നമുക്ക് സ്കിന്നിനുണ്ടാകാൻ തുടങ്ങും, ചുളിവുണ്ടാകാൻ തുടങ്ങും. ഒരു സ്കിന്നിനെ കുറിച്ച് പഠിച്ചിട്ട് അതുപോലെ തന്നെ ബ്യൂട്ടിപരമായ കാര്യങ്ങൾ, നല്ലൊരു ബ്യൂട്ടീഷ്യന് മാത്രമേ മസാജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ പറയുന്ന പാർലറാണ് നല്ലതെന്ന്. കാരണം നമ്മൾ രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും നല്ലൊരു മസാജ്, അത് ഫേഷ്യലിലൂടെ മാത്രമേ ഫേസ് മസാജ് എന്ന് പറഞ്ഞുണ്ട്, പക്ഷേ എന്നാലും ഒരു ഫേഷ്യലും ചെയ്ത്, ഒരു ഫേഷ്യൽ ചെയ്യണമെങ്കിൽ 1 മണിക്കൂർ വേണം. അപ്പോൾ നമ്മൾ പോകുന്ന കൂട്ടത്തിൽ നല്ലൊരു ഫേഷ്യലും ചെയ്യുക, നല്ലൊരു മസാജും കൊടുക്കുക. അപ്പം നമ്മുടെ സ്കിന്നിന്, ഒരു ബ്യൂട്ടീഷ്യൻ്റെ അടുക്കലാണ് നമ്മൾ പോയി ചെയ്യുന്നത്, അപ്പം നമ്മുടെ സ്കിന്നിന് നല്ലൊരു മൃദുത്വവും, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് സ്കിന്നിന് ഒരു വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. സ്കിന്ന് ടൈറ്റാവും. ഇപ്പോൾ പലതരത്തിലുള്ള മസാജുകളുണ്ട്, സ്കിൻ ടൈറ്റനിങ് മസാജ്, റിങ്കിൾസിനുള്ള പല പല മസാജുകൾ, അണ്ടർ ഐ ട്രീറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ മിക്ക ഓരോ വർഷം ചെല്ലുന്നതോടും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് പരിഹാരമുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെയും സ്കിന്നിന് ടൈറ്റൻ ചെയ്യാനായിട്ടും, അതുപോലെ തന്നെ സ്കിന്നിന് കണ്ണിൻ്റെ ഉള്ള അണ്ടർ ഐ ഡാർക്ക്നെസ് കുറയ്ക്കാനായിട്ടും,
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിലൂടെ ഇത് ചെയ്തു പോകണം. ഒരു ആഴ്ചയിൽ ഒരു 3 ദിവസം നമ്മളെ ഇങ്ങനെ ചെയ്തു പോയിട്ട് ഒരു 1.5 മാസം കൂടുമ്പോഴോ 2 മാസം കൂടുമ്പോഴോ ജസ്റ്റ് ഒരു നോർമൽ ഫേഷ്യൽ അല്ലെങ്കിൽ ഫ്രൂട്ട് ഫേഷ്യൽ മാത്രമായിട്ട്, സാധാരണക്കാർക്ക് ചിലപ്പം നോർമൽ ഫേഷ്യലൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു സാധാരണ ഒരു ഫ്രൂട്ട് ഫേഷ്യൽ ചെയ്യാൻ നമ്മൾ പോവുക. നമ്മുടെ സ്കിന്നിന് നമ്മുടെ സ്കിന്നിന് മസാജ്, ഫേസിന് നല്ല മസാജ് കൊടുക്കുക. അപ്പം നമ്മുടെ സ്കിന്ന് നല്ലതായിട്ടിരിക്കും, യങ് ആയിട്ടിരിക്കും. നമ്മളൊരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ ഫേസ് നല്ല യങ് ആയിട്ടിരിക്കും, റിങ്കിൾസ് ഒന്നും കാണത്തില്ല, ചുടികളൊക്കെ കുറയും. അങ്ങനെ നമുക്ക് നേരിട്ട് നമുക്കറിയാവുന്നതാണത്. എനിക്ക് എൻ്റെ ഒരിതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും പാർലറിൽ പോരുന്ന ആരോടും പറയത്തില്ല. 2 മാസം കൂടുമ്പോഴെങ്കിലും പാർലറിൽ പോകണം. അതുപോലെ തന്നെ നമുക്ക് ഹെയറിലാണേലും ഇതുപോലെ തന്നെ എന്തെങ്കിലും അപ്ലൈ ചെയ്യണേലും നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ അതിനൊരു റിസൾട്ട് ശരിക്കും ഉണ്ടാകത്തില്ല. എവിടെയെങ്കിലുമൊക്കെ തലയിൽ അവിടെ എവിടെയൊക്കെ വാരി തേച്ച് കഴിഞ്ഞാൽ ആകെ ബോറായി മാറും. പക്ഷേ വേറൊരാളെ നമുക്കത് ചെയ്ത് തരുമ്പോഴത്തേനും നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ്. അവർ നല്ലൊരു ബ്യൂട്ടീഷ്യൻ ചെയ്യുമ്പോഴത്തേനും അത് നമുക്ക് കറക്റ്റായിട്ട് അവർ ചെയ്തു തരും. നല്ല പാർലർ എന്ന് പറയുമ്പോൾ നല്ലൊരു പാർലറിൽ പോവുക, നല്ലൊരു ബ്യൂട്ടീഷ്യൻ എടുത്ത് പോവുക. ഇതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഫേഷ്യൽ ചെയ്തുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ, നമ്മുടെ ബ്യൂട്ടി പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്തുകൊണ്ടുള്ള ഗുണം വേറൊന്നെന്ന് പറഞ്ഞാൽ, നമുക്ക് മസാജ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. പിന്നെ റിലാക്സേഷൻ, മസാജ് ഒരു ഭയങ്കര റിലാക്സേഷനാണ്. അത് വേറെ ആരും നമുക്ക് തന്നെത്താനെ ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല. വേറൊരാൾ ചെയ്തു തന്നാൽ മാത്രമേ നമുക്കത്, നല്ലൊരു ബ്യൂട്ടീഷ്യൻ ചെയ്തു തന്നാൽ മാത്രമേ നമുക്കത് റിലാക്സേഷനായിട്ട് തോന്നത്തുള്ളൂ. അതുകൊണ്ടും കൂടെയാണ് ഞാൻ പറയുന്നത്, പാർലറിൽ പോയി ഒരു 2 മാസം കൂടുമ്പോഴെങ്കിലും പാർലറിൽ പോയി ഒരു ഫേസ് മസാജ് അല്ലെങ്കിൽ ഒരു നല്ലൊരു ഫേഷ്യല്, ഞാൻ ഫേസ് മസാജിനെക്കാളും കൂടുതലും നല്ലൊരു ഫേഷ്യല് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അതായത് സ്ക്രബിംഗ് ഉണ്ട്, പായ്ക്കിംഗ് ഉണ്ട്, മസാജിങ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുഖം ക്ലീനായി കിട്ടും, വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഇതെല്ലാം മാറി കിട്ടും. അപ്പം നമ്മൾ വീട്ടിൽ ആ നാവി പിടിച്ച് തന്നെത്താനെ ഈ പിന്നെ മൂക്കിലെ ഹെഡ്സൊക്കെ എടുത്ത് കളയുമ്പോൾ നമുക്ക് പറ്റത്തില്ല, അതൊന്നും ക്ലിയർ ആവത്തില്ല. പക്ഷേ ഒരു ബ്യൂട്ടീഷ്യൻ എടുത്ത് കഴിയുമ്പോൾ നമ്മൾ വേറൊരാളെടുത്ത് എടുത്ത് കളയുമ്പം തന്നെ അത് നല്ല ക്ലീനായിട്ട് കിട്ടും. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പാർലറിൽ പോയി നല്ലൊരു മസാജൊക്കെ ചെയ്ത് നല്ല റിലാക്സേഷനാണ്. നമുക്ക് ഒരു മണിക്കൂർ നല്ല സുഖമായിട്ട് റിലാക്സേഷനായിട്ടിരിക്കാം. അത് വല്ലപ്പോഴും കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. അതല്ലാതെ നമ്മൾ വീട്ടിൽ തന്നെ ചുമ്മാ വാരി തേച്ച് മസാജ് അറിയാതെ അവിടെ എവിടെയൊക്കെ വാരി തേച്ച് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗുണവും ഉണ്ടാകില്ല, നമുക്കൊരു റിലാക്സേഷനും ഇല്ല. നമ്മൾ പെട്ടെന്ന് എന്തോ വാരി മുഖത്ത് വാരി ഇട്ടു ചെയ്തു വഴി കളഞ്ഞു പോയി. പക്ഷേ പൈസ നോക്കുമ്പോൾ നമുക്ക് എല്ലാത്തിനും പൈസ നമ്മൾ മുടക്കുന്നുണ്ട്. ഭക്ഷണം മേടിക്കാൻ, ഭക്ഷണം ഉണ്ടാക്കുന്ന സാധനങ്ങൾ മേടിക്കാൻ പൈസ ഉണ്ടാക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെജിറ്റബിൾസ്, എല്ലാ സാധനങ്ങളും, പലചരക്ക് സാധനങ്ങളും, അതുപോലെ തന്നെ എന്തിനും നമ്മൾ കാശ് മുടക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ബ്യൂട്ടി പാർലറിൽ പോയി കാശ് മുടക്കുന്നുണ്ട് ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ റിലാക്സേഷൻ വേണമെങ്കിൽ നമ്മൾ ബ്യൂട്ടി പാർലറിൽ തന്നെ പോകണം. എങ്കിലും നമുക്ക് വീട്ടിലൂടെ ഇതുപോലെ ചെയ്ത് പെട്ടെന്ന് ഓടി വന്ന്, ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി ഓടി വന്ന് ഫേഷ്യൽ ചെയ്യരുത്. അത് ഒരു 3-4 ദിവസം മുമ്പ് ചെയ്യണം. ഫേഷ്യൽ ചെയ്യുവാണെങ്കിൽ എന്നാൽ നമുക്ക് റിസൾട്ട് ഒരുമാതിരി കിട്ടത്തുള്ളൂ. പാർലറിൽ പോയി ചെയ്യുന്ന കാര്യമാണെങ്കിൽ, വീട്ടിൽ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നിത്യേന നമ്മുടെ മുഖം ഫ്രഷായിട്ടിരിക്കും. നിങ്ങൾക്ക് ഈ പറയുന്ന ടാൻ ഉണ്ടാകത്തില്ല. എന്നും പറഞ്ഞു നിങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോകാതിരിക്കരുത്. പോകാൻ പറ്റുന്നവർ, പൈസ ഉള്ളവരും അതുപോലെ തന്നെ പോകാൻ പറ്റുന്നവർ പോവുക. ഇല്ലെന്നുള്ളവർ, ഇല്ലാത്തവർ നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ചെയ്തു പോവുകയാണെങ്കിൽ നമ്മുടെ മുഖത്തിന് നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ ബ്യൂട്ടി പാർലറിൽ പോയി ഒരു മസാജും ഫേഷ്യലും ഒക്കെ ചെയ്യുന്ന കുറച്ചുകൂടെ റിസൾട്ട് കൂടും. കാരണം പല മെഷീൻസ് യൂസ് ചെയ്യുന്നുണ്ട്, റിങ്കിൾസിനൊക്കെ ഉള്ള മെഷീൻസ് യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഫേസിന് നല്ല മാറ്റം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ വീട്ടിലും ചെയ്യണം, പാർലറിലും പോകണം എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. പിന്നെ അതുകൊണ്ട് ഇതും കൂടി നിങ്ങൾ ചെയ്തു പോവുക. എന്നിട്ട് നമുക്ക് ഈ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള ഒരു ടിപ്സാണ്. അതായത് ടാനിങ്ങിനും നമ്മുടെ വെളിയിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേനും നമുക്ക് പിന്നെ ഭയങ്കരമായിട്ട് ഡാർക്ക്നെസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഉള്ള ടാനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു പായ്ക്കാണ് ഞാൻ കാണിക്കുന്നത്. അതിൽ ചെറിയൊരു ടിപ്സുമായിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. പുറകെ വലിയ വലിയ ടിപ്സുകൾ വരുന്നുണ്ട്. അത് നിങ്ങൾക്കെല്ലാം ഞാൻ എല്ലാം ഷെയർ ചെയ്യാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം എൻ്റെ മനസ്സിൽ ഒന്നും ഒളിച്ചിരിപ്പില്ല, എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാനായിട്ട് നമ്മൾ, എനിക്ക് എല്ലാവർക്കും അത് പകർന്നു തരാൻ വേണ്ടി വലിയ ആഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പം ഈ വീഡിയോയുമായിട്ട്, നിങ്ങൾക്ക് ബ്യൂട്ടി ടിപ്സിൻ്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ബ്യൂട്ടി ടിപ്സിലെ ആദ്യത്തെ വീഡിയോ ആയ ഒരു ചെറിയ ടിപ്സിലോട്ട് നമുക്കിന്ന് കടക്കാം. അതായത് ഞാനിന്നിവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടാനിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. സ്കിന്നിന് നിറവും വെക്കും. നമ്മളിത്
കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്ന സ്കിന്നിന് നല്ല നിറം ഉണ്ടാവുന്ന 100% ഉറപ്പാണ്. അപ്പം നിസ്സാര സംഭവം നമ്മുടെ വീട്ടിലുള്ള സംഭവം തന്നെയാണ്. ഇത് തൈരാണ്, തൈര് 1 സ്പൂൺ തൈര്, അതായത് നമ്മുടെ നെക്കിലും ഫേസിലും ഒരുപോലെ യൂസ് ചെയ്യുന്നത്. എന്ത് നമ്മുടെ ഫേസിൽ യൂസ് ചെയ്താലും നമ്മുടെ നെക്കിലും അത് അപ്ലൈ ചെയ്യണം. പിന്നെ ചിലവർ ചെവിയിൽ, ചിലവർക്ക് ചെവിക്ക് വേറൊരു കളറായിരിക്കും, അങ്ങനെയുള്ളവർ ചെവിയിലും കൂടി ഇത് അപ്ലൈ ചെയ്യണം. കാരണം നമുക്ക് എപ്പോഴും ഫേസ് എന്ന് പറയുമ്പോൾ ചെവിയും ഉൾപ്പെടും കഴുത്തും ഉൾപ്പെടും. അതുകൊണ്ട് നമ്മൾ ചിലവർക്ക് ഫേസിൽ കളറുണ്ടാകും, ചെവിക്ക് കളറുണ്ടാകത്തില്ല, കഴുത്തിൻ്റെ താഴെ കളറുണ്ടാകത്തില്ല. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈ ചെയ്യുമ്പോഴത്തേനും ചെവിയിലും കുറച്ച് അപ്ലൈ ചെയ്യണം, കഴുത്തിലും അപ്ലൈ ചെയ്യണം, ഫേസിലും മൊത്തം അപ്ലൈ ചെയ്യണം. ഇപ്പം നമുക്ക് ഈ തൈരാണ് ആദ്യം വേണ്ടത്. അതിലൂടെ ഒരു ലെമൺ ജ്യൂസ്, ഒരു 1/2 ലെമണിൻ്റെ ജ്യൂസ്. ലെമൺ ജ്യൂസ് ചിലവർക്ക് ചൊറിച്ചിലും ഒക്കെ ഉണ്ടാക്കും, അങ്ങനെയുള്ളവർ ഈ ലെമൺ ജ്യൂസ് ഒഴിവാക്കിയിട്ട് തക്കാളി നീര്, തക്കാളിയുടെ ഒരു പകുതി എടുത്തിട്ട് അതിൻ്റെ നീര് യൂസ് ചെയ്യുക. പിന്നെ മഞ്ഞൾപ്പൊടി, ഇത് ഞാൻ വീട്ടിൽ പൊടിച്ച് വെച്ചേക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾ ഉണക്കി പൊടിച്ച പ്യുവർ മഞ്ഞൾപ്പൊടിയാണിത്, വീട്ടിൽ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. കാരണം ഞാനും വീട്ടിൽ ഇതൊക്കെ ഉപയോഗിക്കുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഇത് നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ആ മഞ്ഞൾ കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മൾ പൊടിച്ച് വെച്ച മഞ്ഞൾ, പ്യുവർ മഞ്ഞളാണ് ഇതിന് ഏറ്റവും നല്ലത്. പിന്നെ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞൊരു മഞ്ഞൾപ്പൊടിയുണ്ട്, പക്ഷേ അത് ഭയങ്കര ചിലവർക്ക് ഭയങ്കര പുകച്ചിലൊക്കെ ഉണ്ടാകും സ്കിന്നിന്, അതുകൊണ്ട് ഞാൻ അതങ്ങനെ പറയത്തില്ല. കാരണം ഇതാണ് ഏറ്റവും നല്ല ഒരു പൗഡർ എന്ന് പറഞ്ഞാൽ ഈ മഞ്ഞൾപ്പൊടിയാണ്. ഈ മഞ്ഞൾപ്പൊടി നമ്മൾ പൊടിച്ച് വീട്ടിൽ ഉണക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ, നമുക്കത് ടിന്നകത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ 3 സാധനമാണ്. പിന്നെ തൈരെന്ന് പറഞ്ഞ സാധനം ചിലവർക്ക് ഫേസിൽ തേക്കുമ്പോൾ പിമ്പിൾസ് ഉണ്ടാകാറുണ്ട്, അപ്പോൾ അങ്ങനെയുള്ളവർ ഈ തൈരിന് പകരം പാൽ യൂസ് ചെയ്താൽ മതി. അതായത് നമ്മുടെ നെക്കിലും ഫേസിലും തേക്കാനുള്ള 1.5 സ്പൂണ് പാൽ വേണ്ടി വരും, അല്ലെങ്കിൽ 1 സ്പൂണ് നിറച്ച്, ടേബിൾ സ്പൂൺ നിറച്ച് പാൽ വേണ്ടി വരും. തൈര് വേണ്ടെന്ന് പിമ്പിൾസ് ഉള്ളവർക്കാണ്, പിമ്പിൾസ് ഇല്ലാത്തവർക്കാണെങ്കിൽ തൈര് ഒരു കുഴപ്പമില്ല. ഏറ്റവും നല്ലൊരു ബ്ലീച്ചാണ് തൈര്. അതുപോലെ തന്നെ നാരങ്ങാനീരും തൈരും കൂടെ യൂസ് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കലി ബ്ലീച്ചിൻ്റെ ഒരു ഇതായിട്ട് മാറുകയാണ്. അപ്പോൾ സ്കിന്നിന് നിറം കൊടുക്കും, ടാൻ മാറും, ഇതെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് കളർ കൊടുക്കുന്നതാണ് മഞ്ഞൾപ്പൊടി. അപ്പം ഇത് 3 കൊണ്ട് ഞാൻ ഇന്ന് ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മളിതിലേക്ക് ഈ 1 ടേബിൾ സ്പൂൺ തൈരാണ്, അതായത് ഞാൻ നെക്കിലും ഫേസിലും ഉൾപ്പെടുത്തി തേക്കാൻ വേണ്ടിയാണ് ഇത് ഇങ്ങനെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൊടുത്തു. പിന്നെ ചിലവർക്ക് മുഖം വലിയ മുഖം ഉണ്ടായിരിക്കും, ചിലവർക്ക് കുഞ്ഞു മുഖമായിരിക്കും, അപ്പോൾ അതിനനുസരിച്ച് മഞ്ഞൾപ്പൊടി കുറച്ചും കൂട്ടിയൊക്കെ നിങ്ങൾക്കിടാം. അതുപോലെ തന്നെ ഒരു ലെമൺ ജ്യൂസിൻ്റെ 1 ലെമണിൻ്റെ പകുതി. അപ്പം നമ്മളിപ്പം ഇതിലെ തൈരിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു, 1 ടേബിൾ സ്പൂൺ അടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ടു, അതുപോലെ തന്നെ 1/2 ലെമൺ ജ്യൂസ് ഒഴിച്ചു. അപ്പോൾ ഇത് 3 കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതൊരു മറ്റേ നാരങ്ങയുടെ കുരു വീഴുവാണെങ്കിൽ നമ്മളിത് കൈ കൊണ്ട് എടുത്ത് കളഞ്ഞാൽ മതി. അതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്യണം. നന്നായിട്ട് നമുക്കിതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു പായക്ക് പോലെ ഉണ്ടോ, ഇത് ശരിക്കും ഒരു പായക്ക് പോലെ ആയിട്ടുണ്ട്. അപ്പം ഇത് മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലും ചെവിയുടെ അവിടെയും, കളറ് ചെവിക്ക് കളറ് കുറവാണെങ്കിൽ അവിടെയും അപ്ലൈ ചെയ്തിട്ട് ഇത് നമ്മൾ 1/2 മണിക്കൂർ അല്ലെങ്കിൽ 20 മിനിറ്റ്, മാക്സിമം 1/2 മണിക്കൂർ ഇത് കഴിഞ്ഞ് ചെറു ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്തതിന് ശേഷം തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്യുക. അപ്പോഴത്തേനും തന്നെ നമ്മുടെ മുഖത്തിന് ചെറിയൊരു വ്യത്യാസം കണ്ടു തുടങ്ങത്തുള്ളൂ ഫസ്റ്റിലെ. കാരണം ഫസ്റ്റ് ടൈമാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും ഇന്ന് തന്നെ ഇതിന് റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പറയത്തില്ല. കാരണം അത് വെറും ഒരു കള്ളത്തരമാണ്, നമ്മൾ പറയുന്നത് പോലെ പറയണം. കാരണം ഇന്ന് തന്നെ നമുക്ക് ഇതും കൊണ്ട് കിട്ടുന്ന ഒരു റിസൾട്ട് പെട്ടെന്ന് കിട്ടണമെന്ന് ഒരു നിർബന്ധമില്ല. അത് നമ്മൾ അതായത് നമുക്ക് കെമിക്കൽ കൂടിയ സാധനങ്ങൾ കൊണ്ട് ഇടുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത്. ബ്ലീച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ബ്ലീച്ചൊക്കെ പെട്ടെന്ന് ഇടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മുഖത്ത് റിസൾട്ട് കിട്ടും. അത് നാച്ചുറൽ അല്ല, ഇത് നാച്ചുറലാണ്. അതുകൊണ്ട് ഇത് ഇന്ന് തന്നെ ഇട്ടിട്ട് ഇന്ന് തന്നെ റിസൾട്ട് ഒരിക്കലും കിട്ടത്തില്ല. പക്ഷേ ഇത് നമ്മൾ 1 മാസം ആഴ്ചയിൽ 4 തവണ ഉപയോഗിക്കണം. ആദ്യം കുറച്ച് ഭയങ്കരമായിട്ട് ഡാർക്ക്നെസ് ഉള്ളവർ ഇത് ഡെയിലി ഉപയോഗിച്ചിട്ട്, പിമ്പിൾസ് ഒന്നും ഇല്ലെങ്കിൽ ഡെയിലി ഒന്ന് ഉപയോഗിച്ചിട്ട് ഇത് കഴുകിക്കളഞ്ഞ് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ 1 മാസം കൊണ്ട് നിങ്ങളുടെ മുഖത്തിന് നല്ല നല്ല വ്യത്യാസം ഉണ്ടാകുമെന്ന് ഞാൻ 100% ഉറപ്പ് തരുന്നു. അതുപോലെ തന്നെ
അലർജറ്റിക് ആയിട്ടുള്ള ആൾക്കാർ, ഇത് മഞ്ഞളും തൈരും ഒക്കെ അലർജി ആയിട്ടുള്ളവർ, നാരങ്ങാതിരും അലർജി ആയിട്ടുള്ളവർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തക്കാളി നീരും പാലും മിക്സ് ചെയ്തിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്, കുറച്ച് അത്രയും വേണ്ട പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് മുഖത്ത് തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്തോട്ട് നല്ല മാറ്റം ഉണ്ടാകും, കളറൊക്കെ പതുക്കെ പതുക്കെ വെക്കാൻ തുടങ്ങും. ഇത് നമുക്ക് കയ്യിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. നമ്മൾ ടാൻ കയ്യിലൊക്കെ ഇവിടെയൊക്കെ ടാനൊക്കെ ഉണ്ട്, കൈ ഇവിടെയൊക്കെ ടാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് എവിടെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം, ഇത് പായ്ക്ക് പോലെ. പിന്നെ പ്രായമായവർക്ക്, അതായത് ഒരു 40 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ഇതിനകത്ത് കുറച്ച് കടലമാവൂടിട്ട് മിക്സ് ചെയ്തിട്ട് തേക്കുകയാണെങ്കിൽ അതൊരു സ്കിൻ ടൈറ്റനിങ് മാസ്കായിട്ട് മാറും. അപ്പം പ്രായമുള്ളവർ അത് ചെയ്യുന്നത് പറഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് ഒരു സ്പൂണ് കടലമാവും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മുഖത്തും കഴുത്തും ഒക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഈ കടലമാവ് പെട്ടെന്ന് ഇത് ഡ്രൈ ആവണേൽ കുറച്ച് ടൈം എടുക്കും, ഒരു 20 മിനിറ്റെങ്കിലും എടുക്കും. കടലമാവാണെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആയിക്കിട്ടും, കാരണം സ്കിന്ന് ടൈറ്റ് ആകുന്നതാണ് കടലമാവ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഈ പ്രായമായ 40 വയസ്സ് കഴിഞ്ഞവർ ഒക്കെ തേച്ച് കഴിഞ്ഞാൽ സ്കിൻ ടൈറ്റനിങ് മാസ്കായിട്ട് മാറും. പിന്നെ അവർക്ക് അതുകൂടാതെ സ്കിന്നിൻ്റെ വ്രിങ്കിൾസ് കുറയും, കണ്ണിൻ്റെ അടിയിലത്തെ ഡാർക്ക്നെസ് കുറയും. അപ്പം ഇതങ്ങനെ ഒന്നിട്ട് നോക്കുക. ഇട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നിട്ട് കഴിഞ്ഞ് നാളെ റിസൾട്ട് ഉണ്ടാകുമെന്ന്, ഇന്നിട്ട് കഴിഞ്ഞ് ഇന്ന് കഴിഞ്ഞ റിസൾട്ട് ഉണ്ടാവണമെന്നും ഒരു ഇതുമില്ല, ഒരു ഗ്യാരണ്ടി ഇല്ല അതിന്. കാരണം അത് വെറും തെറ്റിദ്ധാരണയാണ്. ഇത് കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ട് മാത്രമേ ഇതിന് റിസൾട്ട് വരുന്നുള്ളൂ. അപ്പം ഞാൻ കുറച്ച് ദിവസം ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ഇതിൻ്റെ റിസൾട്ട് വരത്തുള്ളൂ. ഒരു മാസമെങ്കിലും നന്നായിട്ട് ഇത് ഉപയോഗിക്കുക, ഇത് ഉപയോഗിച്ച് തന്നെ നോക്കണം. കാരണം നമുക്ക് സമയമെന്ന് പറയുന്നത് എല്ലാവർക്കും സമയമില്ലെന്ന് പറയും, പക്ഷേ സമയം നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. എല്ലാ കാര്യത്തിനും സമയം, നമുക്കിപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്, നമുക്ക് സമയമില്ലെന്ന് പറഞ്ഞ് ജോലിക്ക് പോകാതിരിക്കാൻ പറ്റുമോ? ഇല്ല. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്, സമയമില്ലെന്ന് പറഞ്ഞ് ഫുഡ് ഉണ്ടാക്കാതിരിക്കുന്നില്ലല്ലോ? ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ സമയമില്ലെങ്കിലും നടത്തുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിന് സമയം കിട്ടും, ഇതിന് വലിയ സമയമൊന്നും ആവശ്യമില്ല. ഇതൊരു ഫ്രിഡ്ജിൽ കലക്കി വെക്കുവാണെങ്കിൽ ഇത് 2-3 ദിവസം യൂസ് ചെയ്യാവുന്ന സാധനമാണ്. അപ്പം അതുകൊണ്ട് ഒരു ഫ്രിഡ്ജിൽ വേണേൽ കുറച്ചേറെ കലക്കി വെച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് അപ്ലൈ ചെയ്ത് തുടങ്ങാം. ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ, കുട്ടികൾക്കൊക്കെ ചെറു ഒരു 10-15 വയസ്സായ പെൺകുട്ടികൾക്കൊക്കെ കളറൊക്കെ കുറവാണെങ്കിൽ നിങ്ങളിത് തേച്ച് കുറച്ച് ദിവസം അടുപ്പിച്ച് തേച്ച് ഒരു മാസമൊക്കെ തേക്കുമ്പോൾ തന്നെ അവർക്ക് നിറവ്യത്യാസം ഉണ്ടാകും. കാരണം അത് ചെയ്യുമ്പം ഞാൻ പറഞ്ഞത് ചെവിയിലും ഫേസിലും നെക്കിലും ഒക്കെ തേക്കണം, കൈകളിലും കാലുകളിലും ഒക്കെ തേക്കായത്. അങ്ങനെ തേച്ച് കൊടുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാകും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണം. ഞാനിത് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് തന്നെ അറിയിക്കണം. എന്ത് ബ്യൂട്ടിപരമായിട്ടുള്ള ബ്യൂട്ടിപരമായിട്ടും സ്കിന്നിൻ്റെ പരമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും എൻ്റെ കയ്യിൽ മറുപടി ഉണ്ട്, നിങ്ങൾക്കത് തരുന്നതായിരിക്കും. അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും എന്നെ അറിയിക്കാം, ഞാൻ എൻ്റെ മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.